ഐ പി എൽ ക്രിക്കറ്റിൽ അതിൻ്റെ 16 മത്സരം കഴിഞ്ഞപ്പോൾ ഗുജറാത്ത് നേടിയത് ഒരു ഡ്രമാറ്റിക് വിക്ടറി ആയിരുന്നു. അതിനാൽ തന്നെ മത്സരത്തിൻ്റെ ഒരു കംപ്ലീറ്റ് റിവ്യൂ ആണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് കടന്നു വരുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരിക്കൽ കൂടി ടോസ് നേടി ടീം ഫീൽഡിംഗ് തിരഞ്ഞെടുത്തപ്പോൾ അറ്റാക്കിംഗ് എന്ന ഒറ്റ സ്ട്രാറ്റജിയുടെയാണ് പഞ്ചാബ് ബാറ്റിംഗിന് ഇറങ്ങിയത്. തുടക്കത്തിലെ അഗർവാളിൻ്റെ വിക്കറ്റ് നഷ്ടമായിട്ടും ഇന്നിംഗ്സിലേക്ക് പ്രഷർ കൊണ്ടുവരാതെ സ്കോറിംഗ് നടത്താൻ പഞ്ചാബ് ബാറ്റർമാർ ശ്രമിച്ചിരുന്നു. 20 ഓവറിൻ്റെ കൃത്യമായ എല്ലാ ഇടവേളകളിലും വിക്കറ്റ് നഷ്ടമായപ്പോഴും പുതിയ ബാറ്റർമാർ അറ്റാക്കിംഗ് നടത്തുകയെന്ന തന്ത്രം പഞ്ചാബിനെ ഇവിടെ 189 എന്ന മികച്ച സ്കോറിലെത്തിച്ചിരുന്നു. മറുപടി ബാറ്റിംഗിൽ ഗുജറാത്തിന് മോശം തുടക്കം തന്നെയായിരുന്നു ലഭിച്ചത്. ഇന്നിംഗ്സിൻ്റെ തുടക്കത്തിലെ മാത്യു വെയ്ഡ് പുറത്തായപ്പോൾ ശുഭ്മാൻ ഗിൽ കാഴ്ചവെച്ചത് വെൽ മെച്ചോർഡ് ആങ്കറിംഗ് ഇന്നിംഗ്സ് തന്നെയായിരുന്നു. ഗില്ലിന് കൂട്ടായി അരങ്ങേറ്റക്കാരൻ സായ് സുദർശൻ മികച്ച സപ്പോർട്ട് കൊടുത്തപ്പോൾ 18 ഓവറിനുള്ളിൽ തന്നെ ടീം വിജയിക്കും എന്നൊരു സ്ഥിതി ഇവിടെ വന്നിരുന്നു. സായ് നേടിയ 35 റണ്ണുകൾക്ക് ഇവിടെ ഗില്ലിൻ്റെ ഇന്നിംഗ്സോളം തന്നെ വിലയുണ്ടായിരുന്നു. വിജയശങ്കറിനെ ടീം സാക്ക് ചെയ്ത തീരുമാനം വളരെ ശരിയായിരുന്നു എന്ന് തോന്നി. ഹർദിക് പാണ്ഡ്യ എന്ന ക്യാപ്റ്റൻ വളരെ മികച്ച രീതിയിൽ ടീമിനെ ഇവിടെ നയിക്കുമ്പോൾ എല്ലാ മത്സരങ്ങളും വിജയിക്കുക എന്ന ഒറ്റ സ്ട്രാറ്റജി മാത്രമാണ് യൂസ് ചെയ്യുന്നത്. പഴയ ഓസ്ട്രേലിയൻ ടീമിൽ കണ്ടുവരുന്ന പ്രവണത പോലെ 3 അവസരങ്ങൾ കൊടുത്ത് ഒന്നിൽ പോലും താരത്തിന് പെർഫോം ചെയ്യാനായില്ലെങ്കിൽ ടീമിൽ മാറ്റം എന്നത് പുതിയ ടീമായ ഗുജറാത്തിനെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടയില്ലാത്ത നീക്കങ്ങളാണ്. ഇവിടെ ഗിൽ 80 റൺസ് കഴിഞ്ഞ് കുറച്ച് ഡൗൺ ആയതുപോലെ അനുഭവപ്പെട്ടപ്പോൾ കാര്യങ്ങൾ വളരെ വേഗത്തിലാണ് മാറിമറിഞ്ഞത്. ഒരു ഘട്ടത്തിൽ ശുഭ്മാൻ ഗിൽ 20 ഓവറും പൂർത്തിയാക്കിയാൽ ഗുജറാത്ത് വിജയിക്കുകയില്ല എന്ന് പോലും തോന്നിച്ചിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ടത് അഗർവാളിൻ്റെ ക്യാപ്റ്റൻസി തന്നെയായിരുന്നു. അവസാന 2 ഓവറിൽ 32 റൺസ് വേണ്ടിയിരുന്നപ്പോൾ കാഗിസോർ അബാഡയ്ക്ക് അവസാന ഓവർ നൽകാതെ സെക്കൻഡ് ലാസ്റ്റ് ഓവർ നൽകിയതും മികച്ച നീക്കമായി തോന്നി. അവസാന ഓവറിൽ 19 റൺസ് വേണ്ടിയിരുന്നിട്ടും ആദ്യ 3 ബോളിൽ 6 റൺസ് മാത്രമായിരുന്നു സ്മിത്ത് വിട്ടുകൊടുത്തത്. എന്നാൽ 4ാം ബോളിൽ 13 റൺസ് വേണ്ടിയിരുന്ന സാഹചര്യത്തിൽ മിൽ അടിച്ചപ്പോൾ ഡോട്ടായ ശേഷം അനാവശ്യ ത്രോയ്ക്ക് ശ്രമിച്ച് ഒരു ഓവർ ത്രോ നൽകിയത് മത്സര ബലത്തെ തന്നെ സ്വാധീനിച്ചിരുന്നു. ഡേവിഡ് മില്ലർ സ്ട്രൈക്കിൽ നിന്നിരുന്നെങ്കിൽ ഗുജറാത്ത് വിജയിക്കുമായിരുന്നില്ല എന്ന് പോലും തോന്നിച്ചിരുന്നു. ഡെത്ത് ഓവറിലെ 4 ബോളിൽ 6 റൺസ് മാത്രമായിരുന്നു ഡേവിഡ് മില്ലർ സ്വന്തമാക്കിയിരുന്നത്. ഒഡെയ്ൻ സ്മിത്ത് ഈ ത്രോ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അവസാന 2 ബോളിൽ 13 റൺസ് പഞ്ചാബിന് ആവശ്യമായി വരികയും ടീമിനൊരു കംഫർട്ടബിൾ സമനിലയോ അല്ലെങ്കിൽ ഒരു വിജയമോ എന്ന സ്ഥിതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു ഓവർ ത്രോ ആണ് മത്സരബലത്തെ മുഴുവനെ സ്വാധീനിച്ചത് എന്ന് വ്യക്തമായിരുന്നു. അവസാനമായി സ്കോർ ബോർഡിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പഞ്ചാബിന് വേണ്ടി ലിയാൻ ലിവിങ്സൺ 27 പന്തിൽ 64 റൺസ് നേടിയപ്പോൾ കാഗിസോർ അബാഡ 4 ഓവറിൽ 35 റൺസ് വഴങ്ങി 2 വിക്കറ്റ് എടുത്തു. ഗുജറാത്ത് നിരയിൽ ശുഭ്മാൻ ഗിൽ 59 ബോളിൽ 96 റൺസ് നേടിയപ്പോൾ റഷീദ് ഖാൻ 4 ഓവറിൽ 22 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റ് എടുത്തിരുന്നു. ശുഭ്മാൻ ഗിൽ തന്നെയാണ് മത്സരത്തിലെ മാൻ ഓഫ് ദി മാച്ച്.